ജീപ്പിലും അല്ല അംബാസഡറിലും ഓടിച്ച് പഠിക്കുന്ന ഒരാൾക്ക് ഏത് വണ്ടി നമുക്ക് ഹാൻഡിൽ ചെയ്യാം? കംപ്ലൈന്റ് ആയിട്ട് വണ്ടിക്ക് എഞ്ചിൻ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല. സ്റ്റിയറിംഗ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചെല്ലില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഓടിക്കുന്നത് കൊണ്ട് എനിക്ക് ഒട്ടും ബാലൻസ് കിട്ടുന്നില്ല. ബ്രേക്ക് എവിടെ ക്യാമറയുടെ ഫൈൻ വന്നിട്ടുണ്ട്. ആ സീറ്റ് ബെൽറ്റ് ഇല്ലാത്ത ഈ ഒരു ലൊക്കേഷനിൽ കൂടെ ഒക്കെ പോകുന്നതാണ് ഇതിൻ്റെ ഒരു എൻജോയ്മെന്റ് എന്ന് പറയുന്നത്. CL 550 MDI എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. മഹേന്ദ്രയുടെ ജീപ്പ് എന്ന് പറഞ്ഞാലായിരിക്കും ആളുകൾക്ക് കൂടുതൽ കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്. കാരണം ഒരു US ബ്രാൻഡായ നമ്മുടെ ജീപ്പിനെക്കാട്ടിൽ കൂടുതൽ നമ്മുടെ നാട്ടിൽ പോപ്പുലറായിട്ടുള്ള ഒരു ജീപ്പാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇപ്പം ജീപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. പലർക്കും കണക്ട് ചെയ്യാൻ പറ്റിയ കുറേ സിനേറിയോസ് കാണും. ഇപ്പോൾ പണ്ട് കാലത്ത് സ്കൂളിൽ പോയിട്ടുള്ളവർ പലരും ജീപ്പ് യൂസ് ചെയ്യും. ഞാൻ ജീപ്പിലൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. അതുപോലെ ബസ് ചെല്ലാത്ത സ്ഥലത്തൊക്കെ ജീപ്പായിരുന്നു അവരുടെ മെയിൻ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് വണ്ടിയായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പല പർപ്പസായിട്ട് ജീപ്പിനെ പലരും ജീപ്പിൽ എത്ര പേര് ജീപ്പിൽ ഇതുവരെ കുട്ടിക്കാലത്ത് ജീപ്പിൽ യാത്ര ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കെ. കാരണം എൻ്റെയൊക്കെ ആ ഒരു സമയത്തൊക്കെ കൂടുതൽ ആളുകൾ ജീപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ട്രക്കിങ്ങിന് പോകുന്നവർ ട്രിപ്പിന് പോകുന്നവരൊക്കെ എല്ലാവർക്കും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരു വാഹനമായിരുന്നു ജീപ്പ്. അതുകൊണ്ട് ജീപ്പ് എല്ലാ ഒരു ക്ലാസ് ആളുകളിലും എത്തിയിട്ടുണ്ട് ഇതിൻ്റെ ആ ഒരു പോപ്പുലാരിറ്റി. അതുപോലെ തന്നെ നമ്മുടെ പോലീസ് മാമന്മാർ യൂസ് ചെയ്തിരുന്ന വണ്ടിയും ജീപ്പായിരുന്നു. മഹേന്ദ്രയുടെ ജീപ്പ് കാണുമ്പോഴേ പലർക്കും ഭയം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ ബൊലേറോസും അല്ലെങ്കിൽ MVD നെക്സൺ EVs കാണുമ്പോൾ ഉള്ള ആ ഒരു അതുപോലെ അല്ല, അതിനെക്കാട്ടി കൂടുതലായിരുന്നു പഴയ ഒരു ജീപ്പ് കാണുമ്പോൾ ആ ഒരു പേടിയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് ജീപ്പിനെ പറ്റി പറയുകയാണ്. നമ്മുടെ റിയൽ ലൈഫിൽ കണക്ട് ചെയ്യാൻ പറ്റിയ കുറേ സിനറിയസ് കാണും ജീപ്പിനെ പറ്റിയുള്ളത്. അങ്ങനെ ഒരു ജീപ്പിൻ്റെ എക്സ്പീരിയൻസിലേക്ക് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നു. ഈ ഒരു ജീപ്പ് നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു മഹേന്ദ്രയുടെ ഈ ഒരു വാഹനം അതായത് ML 550D നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു 1996 മോഡൽ ജീപ്പാണ്. അപ്പം ജീപ്പിൻ്റെ ഒരു ഹിസ്റ്ററിയിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1940s മുതലേ മഹേന്ദ്ര ജീപ്പിനെ കൊണ്ടുവന്നിരുന്നു. കാരണം നമ്മുടെ സെക്കൻഡ് വേൾഡ് വാർ സമയത്തായിരുന്നു ഇതിൻ്റെ ഒരു പോപ്പുലാരിറ്റി ശരിക്കും ഭയങ്കര രീതിയിൽ എൻഹാൻസ് ചെയ്യപ്പെട്ടത്. അന്ന് US ആർമിക്ക് വേണ്ടി ഒരു വാഹനം നിർമ്മിക്കാൻ ആവശ്യപ്പെടുകയും അതനുസരിച്ച് നമ്മുടെ ഫോർഡും വില്ലീസും വേറെ അമേരിക്കൻ ബ്രാൻഡും ഒക്കെ ആയിട്ട് പല വാഹനങ്ങൾ നിർമ്മിച്ചു നോക്കി. ഏതായാലും ഈ ഒരു ഡിസൈനാണ് അവർക്ക് ഇഷ്ടപ്പെട്ടതും. നമ്മുടെ ഫോർഡും വില്ലീസും ഈ ഒരു ഡിസൈനിൽ വണ്ടികൾ നിർമ്മിച്ചു. അത് അവർക്ക് ഇഷ്ടപ്പെട്ടു. ലക്ഷക്കണക്കിന് യൂണിറ്റ്സ് ലോകമെമ്പാടും ആ ഒരു സമയത്ത് വളരെ പോപ്പുലറായിട്ട് വിറ്റുപോയിട്ടുണ്ടായിരുന്ന വണ്ടിയാണ്. US ആർമി ആണെങ്കിലും അതിനുശേഷം പിന്നീട് നമ്മുടെ നോർമൽ ആളുകൾക്ക് പബ്ലിക്സിന് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള മോഡൽസ് ഇറക്കി ജീപ്പ് ഭയങ്കര പോപ്പുലറായി. അതിനുശേഷം 1940s ഒക്കെ കഴിഞ്ഞ് ഇത് ഇന്ത്യയിലേക്ക് മഹേന്ദ്ര വില്ലീസിൽ നിന്ന് പേറ്റൻ്റ് ഒക്കെ എടുത്തിട്ട് അവരുടെ പെർമിഷനോടുകൂടി ഇന്ത്യയിലേക്ക് ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യുകയും അതിനുശേഷം ഇതിൻ്റെ പല വേരിയൻസ് പല വെറൈറ്റീസൊക്കെ വന്നു. ഇപ്പം നമ്മുടെ റോഡിൽ കാണുന്ന ഏറ്റവും ഗാംഭീര്യമുള്ള വണ്ടി നമ്മുടെ മഹേന്ദ്ര ഥാർ, അതിൻ്റെയൊക്കെ മുതുമുത്തച്ഛന്മാരായിട്ടൊക്കെ വരുന്ന വണ്ടികളാണ് നമ്മളീ പറഞ്ഞ വണ്ടികളൊക്കെ. ഇത് ഒത്തിരി മുതുമുത്തച്ഛൻ എന്ന് പറയാനൊക്കില്ല, 1996 ആണ് എങ്കിലും ഇതിൻ്റെ ആ ഒരു കാലത്തെ വണ്ടിയാണ്. അപ്പം ഇത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ തന്നെ ഈ ഒരു ലൊക്കേഷനിലോട്ട് വന്നപ്പോൾ തന്നെ വളരെ അനായാസമാണ് ഇതിൻ്റെ യൂസർ ഈ വണ്ടി ഓടിച്ച് കൊണ്ടുവന്നൊക്കെ. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അത്ര ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ നോക്കിയപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാൻ സ്വിഫ്റ്റൊക്കെ ഓടിച്ചുകൊണ്ട് വരുന്ന പോലെ തന്നെ ഓടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. എന്നാലും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ചോദിക്കാം. ഈ ഒരു 1996 മോഡൽ 28 വർഷം പഴക്കമുള്ള ഈ ഒരു വണ്ടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു, എങ്ങനെ എന്തൊക്കെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ പിന്നിലുള്ള രസകരമായ കഥകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. അതിനായിട്ട് യൂസറിനെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. കൈതത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നിൽക്കുന്ന ഒരു പാമ്പിൻ്റെ ശബ്ദം കേട്ടോണ്ട് ഞാൻ നോക്കിയത്. അപ്പോൾ നമ്മൾ എന്താ പരിപാടി? അനാക്കോണ്ട ഗ്രില്ല്. എന്തായാലും പാമ്പല്ല, യൂസറിനെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ മഹീന്ദ്രയുടെ ഓണർ എത്തിക്കഴിഞ്ഞു. ഹായ് ബ്രോ. ഹായ്, വെൽക്കം ടു യുവർ ചാനൽ. നമുക്ക് വണ്ടിയെ പറ്റി കുറേ കാര്യങ്ങൾ അറിയണം. അതിന് മുന്നേ ബ്രോ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ബ്രോയുടെ പേരെന്താണ്? എൻ്റെ പേര് ബെഞ്ചോ, വീട് കുമ്പഴയാണ്. ഓക്കെ, ഞാനിങ്ങനെ വണ്ടിയുടെ ഫീൽഡുമായിട്ടൊക്കെ റിലേറ്റ് നിൽക്കുകയാണ്. ഓ, സോ അങ്ങനെ അതാണ് താല്പര്യം. താല്പര്യം അതിന് വണ്ടിയുടെ ഒരു പാഷനാണ് വണ്ടി. സോ അതുമായിട്ട് അങ്ങനെ പോകുന്നു. വണ്ടിപ്രാന്തനായ സ്ഥിതിക്ക് അത്രയൊരു വണ്ടി തന്നെ എടുത്തു. അതെ, ഒരു സെക്കൻഡറി വാഹനം ആയിരിക്കുമല്ലോ തീർച്ചയായിട്ടും. അതെ അതെ. ഓക്കെ, അപ്പോൾ എങ്ങനെ ഇതിനോടുള്ളൊരു ഇഷ്ടം വന്നതും അതുപോലെ എങ്ങനെ ഇത് സ്വന്തമാക്കി തപ്പി കണ്ടുപിടിച്ചെടുത്തത് എങ്ങനെയാണെന്നുള്ളത്, നല്ല വണ്ടിയൊക്കെ നോക്കിയെടുത്തത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ആക്ച്വലി പണ്ട് തൊട്ട് ജീപ്പ് ഒരു ആഗ്രഹമായിരുന്നു. എസ്പെഷ്യലി നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുമ്പോൾ ലാലേട്ടനെ ഒക്കെ ജീപ്പ് നരസിംഹത്തിൽ വരുന്ന നാട്ടുരാജേൻ്റെ അകത്തൊക്കെ വരുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു. നമുക്ക് അങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഒന്നാമത്തെ തന്നെ ആ പ്രസൻസ് ആണ് വണ്ടിയുടെ. അപ്പം നമുക്ക് അന്നിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അന്നേരമൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ കാറായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. യൂട്ടിലിറ്റി ആണല്ലോ മെയിൻ. അതെ, കാറിനുള്ള യൂസ്. അപ്പം ജീപ്പ് എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് അങ്ങനെ ആദ്യം വീട്ടിൽ പറയുമ്പോൾ അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. അങ്ങനെ സ്കൂൾ ടൈം കോളേജിലോട്ട് കയറിയപ്പം എൻ്റെ ഫ്രണ്ടുണ്ട് ജുബിൻ എന്ന് പറഞ്ഞത്. അപ്പം ഞാനും അവനും ഭയങ്കര ഇഷ്ടം വണ്ടി ക്രേസ് ഉള്ള ആളാണ്. അപ്പം ഞങ്ങളിങ്ങനെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കും, പറയാം നമുക്ക് ഒരു വണ്ടി എടുക്കണം കോളേജിൽ പോകാനെ ഒക്കെ പറയും. ഇവൻ ഓട്ടോ ഓട്ടോ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്, നമുക്ക് അതെടുത്ത് പണിയാം എന്നൊക്കെ. അപ്പം അങ്ങനെയാണ് ജീപ്പിനുള്ള കൺസെപ്റ്റ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു തന്നെ വീട്ടിലും സംസാരിച്ചപ്പോൾ ഒരു ജീപ്പ് നോക്കാമെന്ന് പറഞ്ഞപ്പം ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ 2017 ഞാൻ ജീപ്പ് മേടിക്കുന്നത്. കയ്യിലെത്തുന്ന അന്നേരം ഇതല്ലായിരുന്നു വണ്ടിയുടെ കോലം. ഇന്നത്തെ കോലത്തിന്റെ ഫോട്ടോ ഉണ്ടോ? ഫോട്ടോസ് ഉണ്ടായിരുന്നു, അതൊക്കെ പോയി, നമ്മൾ ആഡ് ചെയ്തേക്കാം. പോയി. സത്യം പറഞ്ഞാൽ ഇതൊരു ഞാനൊരു കച്ചവടക്കാരൻ്റെ എടുത്തതാണ്. അതായത് ഇത് സെക്കൻഡ് ഓണർഷിപ്പിലായിരുന്നു വണ്ടി. കാരണം ഞാൻ തേർഡ് ഓണറാണ്. ജസ്റ്റ് പുള്ളി എടുത്ത് പുള്ളിയുടെ യാഡി വന്നു. അപ്പം ഞാൻ ഇതുപോലെ ജീപ്പിൽ പുള്ളിയോട് സംസാരിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ജീപ്പിനെ കുറിച്ച് വലിയ അതിനെപ്പറ്റി കൂടുതൽ ചോദിക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് കൂടുതൽ അറിയത്തില്ലായിരുന്നു. അപ്പം നമ്മളൊരു മെക്കാനിക്കിനെ കൊണ്ട് വണ്ടി അവിടെ പോയി കാണാൻ വേണ്ടി പോയി. കാണാൻ പോയപ്പം അവിടെ ഒരു പഞ്ചാബ് ജീപ്പും ഇതും കിടപ്പുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ആ പഞ്ചാബ് ജീപ്പ് വേണം തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ രീതി സ്വന്തമായിട്ട് എന്ത് കസ്റ്റം ചെയ്യണമെന്നുള്ള രീതി ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് വന്നില്ല. സ്റ്റോക്ക് തന്നെ മതി. അങ്ങനെ ഈ ജീപ്പ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അന്നേരം ഈ വണ്ടിക്ക് വന്ന ഫോൾട്ട് എന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ രണ്ട് ടെയിലാമ്പ് മാത്രം പൊട്ടിയിട്ടുള്ളായിരുന്നു. വേറെ പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. വണ്ടി എൻജിൻ ബേസ് നല്ലതാണ് പറഞ്ഞു, ഹൈസ്പീഡ് എഞ്ചിൻ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് ഹൈസ്പീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അന്നേരം വലിയ ഇത് മനസ്സിലാകുന്നില്ല. ജീപ്പിൽ ഹൈസ്പീഡ് സ്ലോ സ്പീഡ് എന്താ നമുക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണ് ഇതെടുത്തത്. അന്ന് ഞങ്ങൾ 2000 രൂപ അഡ്വാൻസ് കൊടുത്ത് 2000 രൂപ അഡ്വാൻസ് കൊടുത്തു. അന്നേരം നമുക്ക് വണ്ടി എടുക്കുമെന്നുള്ള ഒരു ഉറപ്പില്ലായിരുന്നു. എന്നിട്ട് പിന്നീടാണ് ബാക്കി പേയ്മെൻറ്റ് കൊടുത്തിട്ട് വണ്ടി ഞങ്ങൾ മേടിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് പണിയണമെന്നുള്ള ഒരു രീതി വന്നു. ഓപ്പൺ ജീപ്പ് എന്നുള്ള കൺസെപ്റ്റ് തന്നെ ചെയ്യണമെന്നായിരുന്നു. അപ്പം കിട്ടുന്ന പൈസയുടെ അനുസരിച്ച് പണി നടന്നുകൊണ്ടിരുന്നത്. നമുക്ക് ഫുള്ളി അങ്ങോട്ട് ഇട്ട് ചെയ്യാൻ നമ്മൾ പറ്റിയില്ല. നമ്മൾ അതനുസരിച്ച് ചെയ്തു. അപ്പോൾ ഏത് വർഷമാണ് ഇതിൻ്റെ പണികളൊക്കെ ചെയ്ത് തുടങ്ങി? 2017 ഞങ്ങൾ വണ്ടി എടുത്തത്. 2017 ലാസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഏകദേശം തുടങ്ങി പണി തുടങ്ങി. നമ്മുടെ ഇതും കുമ്പഴ് തന്നെയാണ് വണ്ടി ഫുള്ള് പണിതത്. വണ്ടി എടുത്ത നാൾ തൊട്ട് ഇപ്പം ഈവൻ ഈ ഒരു കണ്ടീഷൻ വരെ നമ്മൾ ഒരു വർഷോപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഒരു വർഷോപ്പിൽ തന്നെയാണ് പണിയുന്നത്. നമ്മൾ വേറെ വർഷോപ്പിൽ കൊണ്ടുപോയില്ല. കാരണം ഈവൻ എന്റെ ഒരു തോട്ട് അറിയാവുന്ന ഈവൻ നാളെ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് ചെന്നാൽ അവർക്കറിയാം വണ്ടി വണ്ടിയെ കുറിച്ച് എന്താണ്, ഈ വണ്ടിക്ക് എന്താ കംപ്ലൈന്റ് അറിയാം. അതുകൊണ്ട് വണ്ടി എടുത്ത നാളെ തൊട്ട് അവിടെ തന്നെ വണ്ടി പണിയുന്നത്. ദൈവം സഹിച്ച് ഇതുവരെ ഒരു കംപ്ലൈന്റ് ആയിട്ട് വണ്ടിക്ക് എഞ്ചിൻ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അല്ലാതെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെയുള്ള ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളു വണ്ടിക്ക്. ഓക്കെ, ഇതിലോട്ടൊക്കെ നമുക്ക് എന്തായാലും എത്താം. അങ്ങനെ ജീപ്പ് സ്വന്തമാക്കി. പ്രശ്നം ആദ്യത്തെ പറഞ്ഞ ആ ഒരു ടെയിലൈറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളായിരുന്നല്ല, വേറെ പ്രശ്നങ്ങളല്ല. അന്നേരം എനിക്ക് ജീപ്പ് ഓടിക്കാൻ അന്നേരം ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഒരു ധൈര്യത്തിന് പുറത്ത് അതിന്റെ ഈ തന്ന ആള് പറഞ്ഞു മോനെ ഗിയർ ഷിഫ്റ്റിംഗ് ഇങ്ങനെയൊക്കെയാണ്. അവരുടെ ധൈര്യത്തിൽ ഞാൻ എടുത്തോണ്ട് വണ്ടി വരുന്നത്. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു ജീപ്പ് ഓടിക്കാൻ. കാരണം കുമ്പഴ ജംഗ്ഷൻ കൊണ്ടുപോയിട്ട് ഒന്ന് തിരിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. അത്രയ്ക്ക് ഹാർഡായിരുന്നു സ്റ്റിയറിംഗ് ഒക്കെ അല്ലായിരുന്നു, നല്ല ഇതായിരുന്നു. അങ്ങനെ പിന്നെ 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 ഓടിച്ചോടിച്ച് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഒരാൾ പോലെ ഫ്രണ്ട്ലി ആയി വണ്ടി. ഇപ്പം ബ്രോ പറഞ്ഞല്ലോ നമ്മളെ ഒരു കാർ ഓടിക്കുന്ന പറയുക, എനിക്ക് സിമ്പിൾ ആയിട്ട് ഞാനത് നോക്കി നോക്കിയപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് എനിക്ക് പറ്റില്ല. എനിക്ക് ആദ്യമായിട്ട് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മള് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് പലരുടെയും പല ഐഡിയാസ് വന്നു, വണ്ടി ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ ഉള്ള ഐഡിയാസ് വന്നു. അപ്പം പിന്നെ പലരുടെ നിന്നും പല ഒപ്പീനിയൻ നമ്മൾ എടുത്തു എങ്ങനെ ചെയ്യാം എന്നൊക്കെ നോക്കി. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ കളറിലേക്ക് വന്നത്. കളറിലേക്ക് വന്നപ്പം നോർമലി കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കളർ എന്ന് പറയുന്നത് ബ്ലാക്കും അല്ലെങ്കിൽ വൈറ്റ് ഓറഞ്ച് റെഡ് ഇതൊക്കെയാണ് ജീപ്പിൽ കണ്ടുകൊണ്ടിരുന്ന കളേഴ്സ്, അല്ലെങ്കിൽ പിന്നെ ഐവറി അങ്ങനത്തെ കളേഴ്സ് ആയിരുന്നു. അപ്പം ഞങ്ങളൊരു ബ്ലൂ കളർ എന്ന് പറഞ്ഞപ്പം എല്ലാവരും ഞങ്ങളെ സത്യം പറഞ്ഞാൽ ആദ്യം പറഞ്ഞത് അയ്യോ ബ്ലൂ അത് കൊള്ളൂല്ല, ആ കളറേ കൊള്ളൂല്ല, കൊള്ളൂല്ല എന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം മനസ്സും എടുത്തില്ല. അന്നേരം അവര് പ്രതീക്ഷിച്ച ബ്ലൂ എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, പക്ഷെ നമ്മൾ ഒരു രീതി കസ്റ്റം ചെയ്ത ആ ബ്ലൂ മനസ്സിലുണ്ടായിരുന്നു. പണി കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുന്നില്ല, ആ ബ്ലൂ തന്നെ നമുക്ക് കിട്ടി. പെയിന്റിംഗ് കടയിൽ ചെന്നിട്ട് പുള്ളിയോട് സംസാരിച്ചു, ഏത് ബ്ലൂ ആണ്?
ഇത് സത്യം മെറ്റാലിക് ടൈപ്പ് ഒരു ബ്ലൂ ആണ് വരുന്നത്. മിക്സ് ചെയ്ത് എടുക്കുമായിരുന്നു, നമ്മുടെ കളർ ടോൺ അനുസരിച്ച് നമ്മൾ ചെയ്ത് എടുക്കുമായിരുന്നു. മെറ്റാലിക് ആക്കി എടുത്ത് അങ്ങനെ ഞങ്ങളിത് കളർ മീൻസ് പെയിന്റ് ബ്ലൂ അടിച്ചു. ബ്ലൂ അടിച്ച് ഇറക്കിയപ്പോൾ എല്ലാവരും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അന്നേരം സ്റ്റോക്ക് വീലായിരുന്നു കടന്നത്, അലോയ്സ് അല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അലോയ്സ് ഓർഡർ ചെയ്തു, അത് വന്നു. അലോയ്സിലൂടെ കയറി വീലോടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു കൊള്ളാം, കുഴപ്പമില്ല. മേ ബി എനിക്ക് തോന്നുന്നു ഇപ്പം ഇതിൻ്റെ ബ്ലൂ കണ്ടിട്ടാണ് തോന്നുന്നു. കുമ്പഴയിൽ ഇപ്പം രണ്ട് വണ്ടിയുണ്ട്, ഒരു ബ്ലൂ കളർ, ബ്ലൂ കളർ ജീപ്പ് ഉണ്ട്. പിന്നെ ഇപ്പം ഒരുപാട് ബ്ലൂ വണ്ടികൾ ഇപ്പം കാണാറുണ്ട് ജീപ്പ്. നമ്മൾ എടുത്തപ്പോ തൊട്ടേ ചെയ്ത ബ്ലൂ കളറാണ്, അന്ന് അടിച്ച പെയിന്റ് ആണ്. പിന്നെ നമ്മൾ ഇതിലൊന്നും ചെയ്തിട്ടില്ല. അതെന്ന് വെച്ചാല് ഒരു പ്രസാദ് എന്ന് പറഞ്ഞ ആളാണ് ഇതിന്റെ പെയിന്റിങ് ചെയ്തത്. പുള്ളിയെ ഒരു പക്ഷേ പുള്ളി മറ്റേ പ്ലാക്കാട്ട് എന്ന് പറഞ്ഞ ഗ്രാനൈറ്റ്സ് എന്ന് പറഞ്ഞൊക്കെ കേട്ട് കാണും. അവരുടെയൊക്കെ വണ്ടികളൊക്കെ പുള്ളിയാണ് ഇത് ടച്ച് ആൻഡ് പോളിഷ് ഒക്കെ ചെയ്തോണ്ടിരുന്നത്. നേരത്തെ രാവണപുരമില്ലാത്ത ലാലേട്ടം വരുന്ന ഒരു ഇതുണ്ടല്ലോ, പ്രാഡോ ലാൻഡ് ക്രൂസർ, ആ വണ്ടി അന്ന് ഈ പ്ലാക്കാട്ടിന് മേടിച്ചായിരുന്നു. അപ്പൊ അതിന്റെ മെയിൻ്റെനൻസ് ടച്ച് ആൻഡ് പോളിഷ് എല്ലാം പുള്ളിയാ ചെയ്ത്. അപ്പൊ ആ പുള്ളിയാണ് ഇതിന്റെ പെയിന്റിംഗ് വർക്ക്സ് എല്ലാം ചെയ്തത്. അപ്പം ക്വാളിറ്റി പെയിന്റിംഗ് ആണ് പുള്ളി ചെയ്ത്. നമുക്ക് ഇവൻ 10,000 തൊട്ട് പെയിന്റിംഗ് ഇതിനെ ചെയ്യായിരുന്നു. നമുക്ക് ഇത് എറൗണ്ട് ചെയ്യുന്നപ്പം 30 ഒക്കെ എടുത്ത് പെയിന്റിംഗ് എല്ലാം ചെയ്ത് ഇറങ്ങിയപ്പോഴത്തേക്കും ചെയ്തപ്പോ 30 ആയി. പക്ഷെ അതിന്റെ ക്വാളിറ്റി ഇപ്പോഴും ഉണ്ട്. ഇതുവരെ അങ്ങനെ പുള്ളി അങ്ങനെ ഒന്നും ഇളകിയിട്ടൊന്നുമില്ല. നോക്കുമ്പോ എന്തായാലും അത്രയും ഒരു 6-7 വർഷം മുമ്പ് ചെയ്ത പെയിന്റാണെന്ന് തോന്നില്ല. അങ്ങനെ ഒരു ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ട് കടന്നോളും. ഇനി ഒരു പോളിഷും കൂടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എല്ലാം ചെറിയതൊക്കെ നിങ്ങൾക്ക് എടുത്തു വെക്കാം അല്ലേ? അതെ. ഈ ലുക്കാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതോ മുമ്പേ കണ്ട ലുക്കാണോ ഇഷ്ടം? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കുക. എനിക്ക് ഇതാ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട വണ്ടി. പ്രിഫർ ചെയ്യാറുള്ള പല ഇപ്പം ബ്രോ പറഞ്ഞ പോലെ രണ്ട് രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്. നമുക്ക് നമ്മളിപ്പോ ഡെയിലി ഈ വണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. എനിക്കും ചില സമയത്ത് ഇങ്ങനെ ഓപ്പൺ ആക്കി മീൻസ് ഗ്ലാസ് മടക്കി വെക്കുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടമായിട്ട് തോന്നുന്നത്. ഓക്കെ ഓക്കെ. അപ്പം ഇതിപ്പോൾ ലീഗലി ഇങ്ങനെയുള്ള ഒരു വണ്ടി തന്നെയാണ്, ഓപ്പൺ ജീപ്പ്. പെയിന്റിങ്ങിലെല്ലാം പേപ്പേഴ്സിലെല്ലാം മാറ്റിയിട്ടുണ്ട്, ഇങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓപ്പൺ ജീപ്പ് ആയതിന്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെന്നേ മഴ പെയ്യുമ്പോഴും അങ്ങനത്തെ ചില പ്രശ്നങ്ങളെ വണ്ടിക്കുള്ളൂ. അല്ല പ്രശ്നം, ലീഗലി എല്ലാം നമ്മൾ പേപ്പറിലും ക്ലിയർ ചെയ്താണ്. പിന്നെ ഇഷ്ടപ്പെട്ട് എടുത്ത ഒരു വണ്ടി, കുറെ പണ്ട് കാലം തൊട്ട് കുട്ടിക്കാലം തൊട്ട് കണ്ട് വളർന്ന് ആഗ്രഹിച്ച് സ്വന്തമാക്കിയ വണ്ടി. എന്തായാലും വണ്ടിയുടെ പിന്നിൽ കുറച്ച് മെമ്മറീസ് ഉണ്ടായിരിക്കും. ഇപ്പൊ കുറെ കാലമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ഒരു സ്ഥിതിക്ക് എത്ര വർഷമായി. അതുകൊണ്ട് കുറച്ച് മെമ്മറീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ പറ്റി എന്തൊക്കെയുണ്ട്? മെമ്മറീസ് എന്ന് പറയുമ്പം ഇടയ്ക്ക് ഫംഗ്ഷൻ ഒക്കെ ആൾക്കാർ വിളിക്കുമായിരുന്നു, വെഡ്ഡിങ്സിനും അങ്ങനെയൊക്കെ. അതൊക്കെ ചെല്ലുമ്പം അവിടെ ചെല്ലുമ്പോൾ ആൾക്കാരൊക്കെ ഓടി വന്ന് വണ്ടിയിൽ കയറുകയും ഫോട്ടോസ് എടുക്കുകയും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ ഒരു വണ്ടിയുടെ ഇഷ്ടം നമുക്ക് അന്നേരം മനസ്സിലാവും. പിന്നെ എന്തായാലും ഒരു നെഗറ്റീവ്സ് എന്തായാലും കാണുമല്ലോ, ഒരു പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്സ് എന്തായാലും കാണും. അതുപോലെ ഉണ്ട്, ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ അന്ന് അമിത്ഷാ ആലപ്പുഴ വന്ന സമയത്ത് നമ്മുടെ ജീപ്പായിരുന്നു വിളിച്ചത്. അപ്പം പുള്ളിക്ക് വരാൻ വേണ്ടി വണ്ടി. അപ്പം അങ്ങനെ നമ്മൾ അവിടെ ചെന്നു, വണ്ടി കൊണ്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ പ്രോഗ്രാംസ് കഴിഞ്ഞ് രാത്രി തിരിച്ചു വരുന്ന സമയം, അന്നൊരു ഈസ്റ്റർ രാത്രിയിലാണ്. അപ്പം വരുന്ന വഴിക്ക് ഒരു ബൈക്കാരൻ റോങ് സൈഡ് കയറി നമ്മളെ വണ്ടി ഇടിച്ചു. ഇടിച്ച് പുള്ളി ടോട്ടലി നല്ല രീതിയിൽ പരിക്ക് പറ്റിയായിരുന്നു. അങ്ങനെ പുള്ളി ഇടിച്ചിട്ട് പുള്ളിയുടെ തലൊന്ന് ഇടിച്ചതിൻ്റെ ഇതാണ് പാടാണ് ഈ കിടക്കുന്നത്. അന്ന് പോയ പെയിൻ്റാണ് ഇടിച്ച്. അപ്പം അങ്ങനെ ഇച്ചിരി കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോയത്. അങ്ങനെ വണ്ടി ഒരു ദിവസം സ്റ്റേഷനിലൊക്കെ കിടക്കേണ്ടിയൊക്കെ ഒരു അവസ്ഥ വന്നു. പിന്നെ നമ്മൾ നമ്മുടെ റൂട്ട് ക്ലിയർ ചെയ്തു. അത് കാരണം എൻ്റെ ലൈസൻസ് വരെ സസ്പെൻഡ് ചെയ്തു. കാരണം അന്ന് ഞാൻ ലീഗലി ചോദിച്ചപ്പം പറഞ്ഞ് അറിഞ്ഞത് എന്നോട് പറഞ്ഞ ഇൻഫർമേഷൻ ഇതാണ്, വലിയ വണ്ടിയും ചെറിയ വണ്ടിയും ഇടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വലിയ വണ്ടിക്കാരനാണ് കേസെന്ന്. പക്ഷെ ആ എതിരെ വന്ന് ഓപ്പോസിറ്റ് വന്ന് ഇടിച്ച പുള്ളി നല്ല വെള്ളമായിരുന്നു. അപ്പം അത് പുള്ളിയെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഫുൾ ടെൻഷൻ ആയിപ്പോയി. റിപ്പോർട്ട് എഴുതിയില്ല ഡോക്ടർ. അപ്പൊ അത് കാരണം നമുക്ക് ബുദ്ധിമുട്ടായി. അങ്ങനെ മുന്നോട്ട് പിന്നെ അത് അങ്ങനെ പോയി. അതിന് ഒരേ ഒരു പ്രതിവിധിയേ ഉള്ളൂ, ഡാഷ് ക്യാം. ഡാഷ് ക്യാം അതിപ്പോഴാണ്. റീസെന്റ്ലി എനിക്കൊരു പണി കിട്ടിയായിരുന്നു, ആളുടെ മിസ്റ്റേക്ക് കാരണം ഞാനൊരു 2-വീലറിന്റെ ബാക്കിൽ ആണ് ഇടിച്ചത്. പക്ഷേ എൻ്റെ ഭാഗത്താണ് തെറ്റ്, ഞാൻ അങ്ങ് സംഭവിക്കുകയും ചെയ്തു. എൻ്റെ ഭാഗത്ത് എല്ലാവരും ശരിക്കും തെറ്റ്. ഡാഷ് ക്യാം എടുത്ത് കാണിച്ചപ്പോൾ ഓക്കെ, അന്നത്തെ സമയം നമുക്ക് അതൊന്നും ചിന്തിക്കും, നമ്മൾ ഇതിൽ അങ്ങ് മനസ്സിലായി. ഇനിയും തൊട്ട് അത് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം ഇപ്പോഴത്തെ ഇതിൽ അതാണല്ലോ വീഡിയോ ഉള്ളതല്ലോ തെളിവായിട്ടുള്ളത്. അങ്ങനെ ഒരു എനിക്കൊരു ലൈസൻസ് സസ്പെൻഡ് ചെയ്തായിരുന്നു. അങ്ങനത്തെ ഒരു ചെറിയ മെമ്മറീസ് ഉണ്ട്. പിന്നെ ഫുള്ള് വണ്ടിയായിട്ടുള്ള നല്ല സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ ഇതായാലും ബാംഗ്ലൂരൊക്കെ, ഞാൻ പറഞ്ഞ ജുബിൻ എന്ന് പറഞ്ഞ ഫ്രണ്ട്, അവൻ ബാംഗ്ലൂർ എന്ന ഇടയ്ക്ക് വർക്ക് ചെയ്തോണ്ടിരുന്നത്. അപ്പം എറൗണ്ട് ജീപ്പേ പോകുമെന്ന് പറഞ്ഞപ്പം എല്ലാവരും ചോദിക്കും ജീപ്പ് അവിടെ ഒരു ഓടുവോ? അത് ഈ ഇത്രയും പ്രായമുള്ള എനിക്കും ചോദിക്കാനുള്ളത്, ജീപ്പ് അവിടെ ഒരു ഓടുവോ? ഓടുവോന്നല്ല, അവനെ അങ്ങനെ പോകുന്നതിന്റെ എഫേർട്ടാണ്. അതെ, ഓവർ ഹീറ്റ് ആവത്തില്ലേ, വണ്ടി ഇതാവത്തില്ലേ. അപ്പോഴും എന്നെക്കാളും കോൺഫിഡൻസ് അവനുണ്ടായിരുന്നു, നമുക്ക് പോവാം എന്നുള്ള രീതിയായിരുന്നു.
ഞങ്ങൾ എന്തായാലും അറൌണ്ട് 610 കിലോമീറ്ററോളം ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ അത്രയും ഡ്രൈവ് ചെയ്ത് പോയി, വഴി കിടക്കുമായിട്ട് അല്ലെ ഒരു പ്രശ്നവും വണ്ടിക്ക് ഉണ്ടായില്ല. ഇടയ്ക്ക് ഞങ്ങളൊന്ന് നിർത്തി വണ്ടി ഒന്ന് കൂൾ ചെയ്യാൻ, മീൻസ് നിർത്തുക അല്ലാതെ വേറൊന്നും ചെയ്തില്ല. വണ്ടി ഒരു കുഴപ്പമില്ല ചെന്നു. പിന്നെ 2-3 മാസം ബാംഗ്ലൂർ തന്നെയായിരുന്നു. തിരിച്ചു വന്നു. അവിടെ ഇല്ല, അവൻ അവിടെ, ഞാൻ അവിടെ പോയിട്ട് ഞാനൊരു 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു ഇങ്ങനെ വന്നു. അത് കഴിഞ്ഞ് 3 മാസം അവൻ്റെ കയ്യിലായിരുന്നു അവിടെ. അവിടെ ആക്ച്വലി ബാംഗ്ലൂരിലുള്ള പിള്ളേർ ഒരു ജീപ്പിന്റെ ഒരു ബ്ലൂ സാൻഡ ഫാൻസ് എന്ന് പറഞ്ഞ തന്നെ അവർ ക്രിയേറ്റ് ചെയ്തു ഗ്രൂപ്പിൽ. അങ്ങനെ പിള്ളേരെല്ലാം, കോളേജിലെ പിള്ളേർക്കെല്ലാം വണ്ടി കയറണം ആഗ്രഹമൊക്കെ ആയിരുന്നു. അങ്ങനെ വണ്ടിയായിട്ട് ചെന്ന് പിന്നെ അവിടെ ഉള്ള മറ്റേ അറിയല്ലോ, മറ്റേ അവിടുത്തെ ആൾക്കാർ അവർ വണ്ടി കാണുമ്പോൾ വണ്ടി ഇഷ്ടപ്പെടുന്നത് കൊള്ളാം എന്നൊക്കെ അവനോട് ഇങ്ങനെ പറഞ്ഞായിട്ട് അവനോട് പറയുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ അതർ സ്റ്റേറ്റിൽ ചെല്ലുമ്പിൽ നമ്മുടെ വണ്ടിയുടെ ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. ബ്ലൂ സാൻഡ് ആണോ അതിൻ്റെ ഇൻസ്റ്റ ഐ ഡി ബ്ലൂ സാൻഡ് ആണ് പേജ്. ഓക്കെ ഓക്കെ, അങ്ങനെ കുറച്ച് രസകരമായ മെമ്മറീസും കുറച്ച് കാര്യങ്ങളുമായിട്ട് വണ്ടി മുന്നോട്ട് പോകും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അടുത്തത് മെയിൻ്റെനൻസിൻ്റെ കാര്യം നമുക്ക് മെയിനായിട്ട് അറിയണം. കാരണം നല്ലൊരു വണ്ടി നോക്കിയെടുക്കുന്നതും അതിന് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതും ഒക്കെ ഒരു വലിയൊരു ടാസ്ക്കാണ്. നമുക്കത് ഈ വേറൊരു ലൊക്കേഷനിലോട്ട് മാറ്റിയിട്ട് സംസാരിച്ചാലോ. അതെ, ഈ ലൊക്കേഷൻ നിങ്ങൾക്ക് ബോറായില്ലേ? നമുക്ക് വേറെ ലൊക്കേഷനിലോട്ട് പോകാം. നമ്മളങ്ങനെ ഫ്രെയിം മാറ്റിയിരിക്കുന്നു. നല്ല ലൊക്കേഷനൊക്കെ കുറേ ഉണ്ട്, പക്ഷേ ഓരോ ഫ്രെയിമിലും ഞങ്ങൾ പാമ്പിനെ പിടിച്ചാണ് ഓരോ ലൊക്കേഷൻ നോക്കുന്നത്. ശരിക്കും പാമ്പിനെക്കാട്ടി ബുദ്ധിമുട്ട് കൊതുകാണ്. കൊതുകടിയാണ് ഒരു രക്ഷയില്ലാത്ത. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് മെയിൻ്റെനൻസിൻ്റെ കാര്യം. മെയിൻ്റെനൻസ് എന്ന് പറയുമ്പം നമുക്കിപ്പോൾ നോർമലി, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ വണ്ടിക്ക് അങ്ങനെ വലിയ എഞ്ചിൻ പണിയോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അല്ലാതെ ഓയിൽ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. പിന്നെ ബുഷോ അങ്ങനെയൊക്കെ മാറുന്നത്. സംഭവം പാർട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ കോട്ടയത്തു നിന്നൊക്കെയാണ് കളക്ട് ചെയ്യുന്നത്. പാർട്സിനെക്കാട്ടി വരുന്നത് ഇതിൻ്റെ ലേബർ ചാർജാണ്. പാർട്സിന് ഇപ്പോൾ 500 ആണെങ്കിൽ ലേബർ ചാർജ് അതിൻ്റെ ഡബിൾ ആയിരിക്കും. അതാണ് നമുക്ക് മെയിൻ്റെനൻസ് വരുന്നൊരു ഇത് വരുന്നത്. അത് ഒന്നാമത്തെ കാര്യം പഴയ വണ്ടി, അത് പണിയുന്ന ആൾക്കാരും കുറവാണ്. എങ്കിലും പണിയുന്ന ഒരാളുണ്ടല്ലോ. ഉണ്ട്, അറ്റ്ലീസ്റ്റ് അതെങ്കിലും പറയാം. അപ്പം അങ്ങനെ ആ ഒരു ഇത് വെച്ചിട്ട് ലേബർ ചാർജ് ഇച്ചിരി കൂടുതലായിട്ട് വരുന്നുണ്ട്. ബാക്കിയെല്ലാം എനിക്ക് മെയിൻ്റെനൻസ് ഒന്നും കുഴപ്പമില്ല. എനിക്ക് ഞാൻ പറഞ്ഞു മൈലേജ് ആണെങ്കിലും എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്. എനിക്കൊരു 10 കിട്ടുന്നുണ്ട്, ഉണ്ട്, കുഴപ്പമില്ലാത്ത മൈലേജ് ആണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞു 2-wheeler ആയതുകൊണ്ട് അതിന്റെ അനുസരിച്ചുള്ള 4-wheel ഡ്രൈവ് അല്ല വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ എഞ്ചിൻ സ്പെക് എന്ന് പറയുന്നത് 2.5-liter എഞ്ചിൻ ആണ് വന്നിരിക്കുന്നത്. 58 BHP ഓളം പവർ വന്നിരിക്കുന്നു. പവറിന്റെ കാര്യമൊന്നും ആ രീതിയിൽ നോക്കേണ്ട കാര്യമില്ല. 96 മോഡലാണ്. എങ്ങനെയുണ്ട് അതിന്റെ ഒരു കാര്യങ്ങൾ? ഞാൻ പറഞ്ഞല്ലോ വണ്ടി നമുക്ക് അത്യാവശ്യം എന്താണ് കാലു കൊടുത്താൽ കയറി പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഇതൊന്നും നമുക്ക് ഫീൽ ആയിട്ടില്ല, ഒരു ലാഗ് ഒന്നും വണ്ടി ഫീൽ ആയിട്ടില്ല. പിന്നെ ആ പഴക്കത്തിന്റെ അനുസരിച്ചുള്ള ഒരു ചെറിയൊരു സ്റ്റിയറിങ്ങിന്റെ കാര്യമോ അല്ലെങ്കിൽ ക്ലച്ച് ചവിട്ടും കുറച്ച് ടൈറ്റ് ആണെന്നുള്ള കാര്യം. ആദ്യം വണ്ടി എടുത്ത സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഓടിച്ചോണ്ട് നടക്കാനൊക്കെ. ഞാൻ പറഞ്ഞു ആദ്യം സ്റ്റിയറിംഗ് ബോക്സ് ഒക്കെ നല്ല കട്ടിയായിരുന്നു. പിന്നെ സ്റ്റിയറിംഗ് ബോക്സ് ഒക്കെ മാറി. അപ്പോൾ അതനുസരിച്ച് കുറച്ചുകൂടെ കംഫർട്ടായി. പിന്നെ പവർ സ്റ്റിയറിംഗ് അല്ല ഇത് വരുന്നത്, മേജറിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് ആണ് കയറ്റിയേക്കുന്നത്. അപ്പം അതനുസരിച്ച് കുറച്ചുകൂടെ കംഫർട്ട്, റണ്ണിങ്ങിൽ കുറച്ചുകൂടെ കംഫർട്ടാണ്. നമ്മൾ എവിടെ നിർത്തി ഇട്ട് തിരിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഹാർഡായിട്ട് വരുന്നത്. ഇവിടെ ഇങ്ങനെയൊക്കെ വണ്ടി തന്നെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടി. സാധാരണ പണ്ടത്തെ ആൾക്കാരൊക്കെ നമ്മൾ പറയുന്നത് ഡ്രൈവർമാരൊക്കെ നമ്മൾ ഓടിക്കുമ്പോൾ നമ്മളവർക്കും ഓടി കാണുമ്പോൾ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ പഴയ വണ്ടികൾ യൂസ് ചെയ്യുമ്പോൾ എത്രത്തോളം അവർ എഫേർട്ട് എടുത്തു. കാരണം ചങ്ക് വരെ ഇതായി പോകുന്ന രീതിയാണ് നമ്മൾ തിരിക്കുന്നത്. സ്റ്റിയറിംഗ് പണ്ടത്തെ ഈ ലോറി തടിവണ്ടി അല്ലെങ്കിൽ അങ്ങനത്തെ ലോറികളൊക്കെ ആൾക്കാരെ കൊണ്ടുപോകുമ്പം നമ്മൾ കാണാറുണ്ട് അവർ ഇങ്ങനെ തിരിക്കുന്നതാണ്. നമുക്ക് ഭയങ്കര ഇത് വരുന്നത്. അങ്ങനെ മീൻ അറ്റാക്ക് വരെ ഓരോരുത്തർക്ക് വന്നിട്ടുണ്ട്. എഫേർട്ടാണ്, പ്രഷർ എടുത്താണ് അവർ വണ്ടി തിരിക്കുന്നത്. നമുക്ക് ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഉപയോഗിച്ച് വണ്ടി ടോയ് പോലെയാണ് കൊണ്ട നടക്കുന്നത്. കാഴ്ചയിൽ ഒരു ടോയ് പോലൊക്കെ ഇടയ്ക്ക് തോന്നാ. ഞാൻ അവിടെ വണ്ടി വരുന്ന വഴിക്കൊക്കെ നോക്കിയപ്പോ ഒരു ടോയ് ഇങ്ങനെ ഓടി പോകുന്ന ഒരു ഫീലാണ്. നല്ല രസമാണ് കാണാനത്. പിന്നെ പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്, ഇപ്പോഴത്തെ ഞാൻ പറയുന്നത് എനിക്കറിയാം, പണ്ടത്തെ ആൾക്കാരുണ്ട് ജീപ്പിലും അല്ല അംബാസഡറിലും ഓടിച്ച് പഠിക്കുന്ന ഒരാൾക്ക് ഏത് വണ്ടി നമുക്ക് ഹാൻഡിൽ ചെയ്യാം, അതായത് 4-wheel കാർസ് അങ്ങനത്തെ വണ്ടികളൊക്കെ ഏത് വണ്ടി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഏത് വണ്ടി കിട്ടിയാലും ഉപയോഗിക്കാം, ഫില്ല് ചെയ്യാം, മീൻസ് അങ്ങനെ ഓടിക്കാൻ ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമാണ്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അതാ പിന്നെ അതിനകത്ത് ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇതൊരു 2-wheel ഡ്രൈവ് വെഹിക്കിളാണ്, 4-wheeler അല്ല. അല്ല എങ്കിലും ഇത് കയറ്റിക്കൊണ്ട് പോകുന്ന സ്ഥലമൊക്കെ കണ്ട 4-wheel വണ്ടിയാണ് എന്ന് തോന്നിപ്പോകും. ശരിക്കും 4-wheel ആവശ്യമുണ്ടോ ഇതിന്? ചില സമയത്ത് എനിക്ക് ചിന്തിച്ചു പോയിട്ടുണ്ട് ഞാൻ 4-wheel വേണമെന്ന്. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ചില സമയത്ത്. അതായത് ഒരു പ്രാവശ്യം ഞാൻ എന്റെ ഫ്രണ്ട് സംഗീത് എന്ന് പറഞ്ഞ ആളും കൂടെ ഇവിടെ ചെങ്ങറയിൽ ഒരു ഷൂട്ടിന് വേണ്ടി വന്നതാണ്. വന്നു കഴിഞ്ഞപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളത്തിലോട്ട് ഞങ്ങൾ ഇറക്കിയതാണ്. ഇറക്കിയിട്ട് വണ്ടി ആദ്യം കയറിപ്പി. രണ്ടാമത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി സംഗീത് പറഞ്ഞു ഒന്നുകൂടെ ഒന്ന് ബാക്കിലോട്ട് വിട്ട് നമുക്ക് വണ്ടി കയറ്റി കൊണ്ടുവരുന്ന വീഡിയോ എടുക്കാന്ന് വെച്ചാൽ. അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടെ റിവേഴ്സ് എടുത്തിട്ട് വരുന്നത് വണ്ടിയുടെ സ്റ്റക്കായിപ്പോയി. സ്റ്റക്കായി പോയി. ലാസ്റ്റ് വണ്ടി കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി വീലെല്ലാം ഇങ്ങനെ സൈഡിലോട്ട് ചരിയാൻ തുടങ്ങി.
സത്യം പറഞ്ഞാൽ കൺട്രോൾ കയ്യിൽ പോയി, വണ്ടി മറിയാനുള്ള ഒരു ഇതിലേക്കായി പോയിക്കൊണ്ടിരിക്കുന്നത്. സംഗീതാണെങ്കിൽ എന്നെ പിടിക്കുള്ള ഇതിലെ സംഗീതം ഓടി വന്ന സംഗീതം ഇവിടെ തെന്നി അടിച്ച് വീണു. അതിനിടെ മുന്നോട്ട് വണ്ടി കൺട്രോൾ നമുക്ക് കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ ശരിക്കൊന്ന് പേടിച്ചായിരുന്നു. അന്നേരം നമ്മൾ ചിന്തിച്ചെന്ന് ഒരു ഫോർ വീൽ വണ്ടിയായിരുന്നു, നമുക്ക് എങ്ങനെയും കയറിപ്പോകാൻ പറ്റുമെന്നുള്ളത്. ഇവൻ അന്നേരമാണ് രണ്ടു മൂന്ന് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, അവരൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് അപ്പുറത്ത് വെയിറ്റ് നന്നായി നമുക്ക് കയറുന്നു. അവരൊന്നും ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങി നോക്കിയപ്പം കുറച്ചുകൂടെ ഒന്ന് ബാക്കിലോട്ട് എടുത്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റേബിളായിട്ട് കിടക്കുമെന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ വണ്ടി ഇറക്കിയിട്ട് പിന്നെ നല്ലൊരു സ്പീഡിൽ തന്നെ വണ്ടി കയറി വന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഫോർ വീലിൻ്റെ ഒക്കെ ആവശ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് വലിയ കുന്നും മലയൊന്നും കയറുന്ന പർപ്പസ് അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഫോർ വീലിൽ ഒരിക്കലും യൂസ്ലെസ് ആണെന്നല്ല നമ്മൾ പറഞ്ഞത്. ഫോർ വീൽ ഇല്ലാതെ തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പിന്നെ ഫോർ വീലിന് എനിക്കൊന്ന് കുറച്ചുകൂടെ മെയിൻ്റെനൻസ് കൂടുതലാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഫോർ വീലുണ്ട്, പിന്നെ മൈലേജിലും ചെറിയ വ്യത്യാസം വരുന്നുണ്ട്, ഫോർ വീലിന് കുറവാണ്. അതാ വണ്ടിയുടെ ഇതനുസരിച്ചാണ്. പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള, പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഫോർ വീലിന്റെ അങ്ങനത്തെ ഒക്കെ ചില ബുദ്ധിമുട്ട് വന്നപ്പോൾ ഫോർ വീല് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞില്ല ജീപ്പ് എടുത്ത സമയത്ത് നമുക്ക് അറിയത്തില്ലായിരുന്നു ജീപ്പിനെ കുറിച്ച്. നമുക്കൊരു മെക്കാനിക്കൽ ബേസ് വലിയ ഇതില്ലായിരുന്നു, വണ്ടി കണ്ടുള്ള ഇഷ്ടമായിരുന്നു. പക്ഷെ എന്തായാലും ദൈവം സഹായിച്ചും പിന്നെ എന്തോ നല്ലൊരു വണ്ടിയാണ് എനിക്ക് കിട്ടിയത്. അധികം ഓണർഷിപ്പ് കൈമാറാത്ത നല്ലൊരു വണ്ടിയാണ്. അങ്ങനത്തെ ഇത് കിട്ടി. അപ്പം ഈ പറഞ്ഞ മെയിൻ്റെനൻസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് എത്ര കോസ്റ്റ് ആവാറുണ്ട്? മീൻസ് ഒരു ഓയിൽ ചേഞ്ച് ഒക്കെ ചെയ്തിറങ്ങുമ്പോഴത്തേക്ക് മീൻസ് നോർമൽ നമുക്ക് ഒരു ഓയിലിനൊക്കെ ഒരു 2,000-3,000 അടുത്താണ് വരുന്നത്. ഞാനിപ്പം ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്നത് സെർവോയുടെ ഓയിലാണ്. അതിൻ്റെ ഇത് ഫിൽറ്ററും കാര്യങ്ങളും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞില്ല ലേബർ ചാർജ് എല്ലാം കൂടെ നമുക്കൊരു 5,000 അടുത്തൊക്കെ ഓയിലിൻ്റെ ഇങ്ങനൊരു വണ്ടി സർവീസ് കോസ്റ്റും കാര്യങ്ങളും നോക്കിയൊന്നും അല്ല ആരും എടുക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചതാണ്, ഇപ്പോൾ ബ്രോയ്ക്ക് എന്തെങ്കിലും മെയിൻ്റെനൻസിൻ്റെ എന്തെങ്കിലും അഡ്വൈസ് ഇത്ര വണ്ടി യൂസ് ചെയ്യുന്നവർക്ക് കൊടുക്കാനുണ്ട്? ഇപ്പോൾ ഒരു ഇത്രയും കുറച്ച് വർഷം ഉപയോഗിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുക്കുക. മെയിൻ്റെനൻസ് പറഞ്ഞാൽ ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പഴയ വണ്ടികൾ ചെറിയൊരു പണിയോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അവിടെ ആദ്യം ഇട്ടുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങും, ഓടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ അത് ഡബിൾ പണിയായിട്ട് നമുക്ക് വരുന്നത്. ഇവനൊരു മൈന്യൂട്ടായിട്ടുള്ള സൗണ്ട് കേൾക്കുമ്പോഴോ ഞാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ട് അപ്പം തന്നെ കൊണ്ട് കാണിക്കും. അപ്പം എനിക്ക് അങ്ങനെ അതുകൊണ്ടാണ് അവൻ്റെ മെയിൻ്റെനൻസ് എനിക്ക് അങ്ങനെ വലിയതായിട്ട് വന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞത്. അത് ചെയ്യാതെ പോകുമ്പോഴാണ് നമുക്ക് എഞ്ചിൻ ബേസ്ഡും അല്ലെങ്കിൽ ഗിയർ ബോക്സ് ഒക്കെ പണികളൊക്കെ വരുന്നത്. പിന്നെ പല സർവീസറിൻ്റെ പല കോസ്റ്റ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് ലേബർ ബേസ്ഡ് ഒക്കെ ആയിട്ട്. ഇപ്പം നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതുകൊണ്ടൊക്കെ എനിക്ക് ഈ ഒരു എമൗണ്ടിലാണ് അവർ ചെയ്ത് വരുന്നത്. അതുപോലെ പാർട്സിൻ്റെ അവൈലബിലിറ്റി ഒക്കെ എങ്ങനെയാണ്? ഷോറൂമിലൊന്നും ഏതായാലും ഇല്ല, കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മളല്ലാതെ കിട്ടുന്നതൊക്കെ എങ്ങനെയാണ്? പാർട്സ് ഒരുവിധം നമുക്ക് അവൈലബിൾ എല്ലാം കുമ്പഴേ കിട്ടുന്നുണ്ട്. നമുക്ക് അവർ സ്റ്റോക്ക് അത്യാവശ്യം. പിന്നെ ഞാൻ ബോഡി പാർട്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവാണെങ്കിൽ ഞാൻ കോട്ടയം കോടിമാതയിലാണ് അന്ന് പോയി കളക്ട് ചെയ്തത്. അവിടെ നമുക്ക് കിട്ടാത്ത ഒന്നുമില്ല, എല്ലാം കിട്ടും. നമ്മൾ ചെന്നാൽ മാത്രം മതി, അവിടുന്നാണ് കുറച്ച് എടുത്തത്. ബാക്കിയെല്ലാം മെക്കാനിക്കൽ സൈഡിലൊക്കെ ഇവിടുന്ന് തന്നെയാണ് നമ്മൾ സാധനങ്ങൾ പാർട്സ് എല്ലാം കളക്ട് ചെയ്യുന്നത്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല ഇതുവരെ. കുറേ ജീപ്പ് ഭ്രാന്തന്മാരുണ്ടായിരിക്കും, കമ്മ്യൂണിറ്റിയിലൊക്കെ മെമ്പർ ആയിരിക്കും. ആണ് അല്ലേ? ആണ്. അങ്ങനെ ഓഫ് റോഡ് മീൻസ് എന്തെങ്കിലും ട്രയൽസിലൊക്കെ പോയി ട്രൈ ചെയ്തിട്ടുണ്ടോ? ഞാൻ സത്യം പറഞ്ഞാൽ ഗ്രൂപ്പിലെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇതുവരെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം സമയത്തിൻ്റെ കുറവുകൊണ്ടൊക്കെ അവരുടെ നമ്മുടെ സമയത്ത് ഒന്നും നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല, അതേ ഉള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ ഈ വണ്ടി പിന്നെ നമുക്ക് ഒരുവിധം എല്ലാവർക്കും അറിയാം. ഈ ജീപ്പ് ബ്ലൂ ജീപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം കുമ്പഴേ അത്യാവശ്യം അറിയാം, നമ്മുടെ ഏരിയയിലൊക്കെ അറിയാം. പിന്നെ അങ്ങനെ റോഡ് പ്രസൻസ് ഭയങ്കരമായിരുന്നു വണ്ടിയുടെ. അതെ, കാണുമ്പോൾ തന്നെ അതാണ്. പിന്നെ ആൾക്കാരുടെ നമ്മളുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ഭയങ്കരമാണ് വണ്ടിയോട് ചെല്ലുമ്പം. പിന്നെ നമുക്കറിയാലോ, ചില ആൾക്കാർ വണ്ടി കണ്ടിട്ട് വണ്ടി ഇഷ്ടപ്പെട്ട് വണ്ടി കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചോദ്യങ്ങളുണ്ട്. വരുന്ന ചോദ്യമായിരിക്കുമല്ലോ അത്, നമുക്ക് ഇത്ര രൂപ തരാൻ വണ്ടി കൊടുക്കുന്നു. അപ്പം നമ്മൾ പറയുന്നത് ഇല്ല, വണ്ടി കൊടുക്കൂല്ല, ആ രീതിയാണ് പറയുന്നത്. പിന്നെ ഇതേപോലെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് വണ്ടി എവിടെ പണിതത്, എവിടെ പണിതത്, എങ്ങനെയാണ് അതിൻ്റെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ. കുറേ പേര് താല്പര്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്. എല്ലാം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്, അതിനായിട്ട് എങ്ങും പോകേണ്ടി വരുന്നില്ല. ഇല്ല ഇല്ല, പാർട്സിനും ബുദ്ധിമുട്ടൊന്നും ഇല്ല. ഇല്ല, ഞാൻ പറഞ്ഞില്ല, പാർട്സാണ് നമുക്ക് കിട്ടാൻ എല്ലാം അവൈലബിൾ കൂടുതലാണ് ഇവിടെ. അപ്പം ഇങ്ങനൊരു വണ്ടി മീൻസ് വണ്ടി ഭ്രാന്തിൻ്റെ പേരിൽ ഇത്തരത്തിലൊരു വണ്ടി സ്വന്തമാക്കിയിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാനുള്ള സജഷൻസ് എന്തൊക്കെയാണ്? ഇപ്പോൾ ബ്രോ അത്യാവശ്യം ഡെയിലി യൂസ് ആണെന്ന് തോന്നുന്നു, ഫ്രണ്ട്സുമായിട്ട് കറങ്ങുന്നതും അത്യാവശ്യം കാര്യങ്ങളെല്ലാത്തിലും ഇത് ഉപയോഗിക്കാറുണ്ട്. വേറെ വീട്ടിൽ ഉപയോഗിക്കുന്ന വണ്ടി ഏതാ? വാഗണർ. വാഗണർ ഉണ്ട്. അപ്പോൾ ബ്രോ കൂടുതൽ ഇതാണ്. അതെ. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള സജഷൻസ് എന്തായിരിക്കും? ഞാൻ പറഞ്ഞു വണ്ടി ഞാൻ പറഞ്ഞത് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്താണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. അപ്പം അതനുസരിച്ച് വണ്ടി വഴി നമ്മൾ അതുപോലെ കൊണ്ടു നടക്കുകയാണെങ്കിൽ നമുക്ക് മെയിൻ്റെനൻസ് കോസ്റ്റും കുറയും. എത്ര കിലോമീറ്ററിൽ ഓയിൽ ചേഞ്ച് ചെയ്യാറുണ്ട്? എല്ലാം ഞാൻ 10,000 വെച്ച് ചെയ്യാറുണ്ട് ഓയിൽ ചേഞ്ചിങ് ഉണ്ട്. പിന്നെ പറഞ്ഞത് എന്തെങ്കിലും മൈന്യൂട്ടുള്ള സൗണ്ട് കേൾക്കുവാണെങ്കിൽ ഞാൻ അന്നേരം കൊണ്ട് വർഷം കൊണ്ട് ക്ലിയർ ചെയ്യും. ഓക്കെ. അങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ടാണ് എനിക്ക് കുറച്ചുകൂടെ വണ്ടി ഇത്ര നാൾ കിടന്നത്. ഇയർലി ഒരു മാരുതി വാഗണർ
ചേഞ്ചിന് ആവുന്ന എക്സ്പെൻസിനെക്കാട്ടിൽ എന്തുമാത്രം വ്യത്യാസം ഇതിൽ വരാറുണ്ട്? ഇപ്പം നോർമലി ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ പറഞ്ഞ പോലെ 5000 അടുത്ത് വരുന്നുള്ളൂ. അല്ലാതെ വലിയ ഈ എഞ്ചിൻ പണിയിലോട്ടുള്ള ഗിയർ ബോക്സ് അങ്ങനെയൊക്കെ വരുമ്പോഴേ ഉള്ളൂ നമുക്കൊരു 10,000 മേളിലോട്ടൊക്കെ എമൗണ്ട് വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഇതേ ഉള്ളൂ. വാഗണർ നമുക്ക് നോർമലി ചെയ്ത് വരുവാണെങ്കിൽ തന്നെ ഒരു 6,000 ഒക്കെ അടുത്ത് വരുന്നുണ്ട്. ഞാൻ ചോദിച്ചത് അതിൻ്റെ ഒരു കമ്പാരിസൺ ചെയ്ത് പറയുകയാണെങ്കിൽ എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ റീടെസ്റ്റ് എത്ര തവണയായിട്ടുണ്ട്? ഇപ്പം തന്നെ ഒരു 96 ആണ് വണ്ടി. അപ്പം ഇപ്പം ഞാൻ എടുത്തിട്ട് ഇപ്പം രണ്ടാമത്തെ റീടെസ്റ്റ് ആണ് ചെയ്തത്. റീടെസ്റ്റ് ചെയ്ത വണ്ടി. അന്നേരവും ഞാൻ പറഞ്ഞല്ലോ വണ്ടി കണ്ടീഷൻ ആയിരുന്നു. പിന്നെ അന്നേരം വെഹിക്കിൾസ് പറഞ്ഞ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, നമുക്ക് അലോയ്സ് വീൽസ് ഒന്നും പറ്റത്തില്ല. പിന്നെ അങ്ങനെയൊക്കെ അപ്പം രണ്ട് റീടെസ്റ്റ് ഇതുവരെ കഴിഞ്ഞു. വണ്ടി കണ്ടീഷനാക്കി കൊണ്ട് കാണിച്ചു, കുഴപ്പമൊന്നുമില്ല, റീടെസ്റ്റ് ആയി കിട്ടി. എത്ര കോസ്റ്റ് മൊത്തത്തിൽ ആവുന്നുണ്ട്? നമുക്ക് ടാക്സ് എമൗണ്ട് ഒരു 10,000 നമ്മൾ അടച്ചു. ഓ, അഞ്ചു വർഷത്തേക്ക് ടാക്സ് എമൗണ്ട്. പിന്നെ നമ്മൾ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആവണം. പിന്നെ ടെസ്റ്റിംഗ് ഫീ ഉണ്ട്, അതൊരു എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ അടച്ചെങ്ങാണ്ട് 3,000 അടുത്താങ്ങാണ്ട്, അത്രയും കൊണ്ട് അടുത്ത് 27 അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഇപ്പോഴത്തെ ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്യുന്ന പഴയ വണ്ടി മാക്സിമം എല്ലാവരും കളയാണ് ചെയ്യുന്നതാണ്. നമുക്ക് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. അല്ലാതെ കൊണ്ടുനടക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്, വണ്ടി കുറച്ചുനാളൂടെ നമുക്ക് കിടന്നോളും. എന്തായാലും ഇത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഇല്ല കയ്യിൽ വെക്കാനാണ്. പുതിയ വണ്ടികൾ വേറെ എടുത്താലും ശരി, അല്ലേ? കൊടുക്കത്തില്ല, കൊടുക്കൂല. പിന്നൊരു കാര്യം ചോദിക്കുകയാണ്, അധികം ഇത്തരം വണ്ടികളെ പറ്റി അറിയാത്തവർക്ക്, അതായത് ഒരു 96 മോഡൽ വണ്ടികൾ എന്തൊക്കെ ഇന്നത്തെ വണ്ടി ന്യൂ ജനറേഷൻ കാസുമായിട്ട് വലിയ വ്യത്യാസങ്ങൾ ഉള്ള കാര്യങ്ങൾ, ഇപ്പം ഗിയേഴ്സിനെ പറ്റിയോ അല്ലെങ്കിൽ പോസ്റ്റിംഗ് റിങ്സ് അതുപോലെ കുറേ വ്യത്യാസങ്ങൾ ഉണ്ടല്ലോ. റേഡിയേറ്റർ നമ്മൾ അത് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, സൺറൂഫ് ഇല്ല, അങ്ങനെ പവർ വിൻഡോ, ഹാൻഡ് ബ്രേക്ക്, അങ്ങനെ സംഭവം. പക്ഷേ സത്യം പറഞ്ഞാൽ നമുക്ക് എന്താ ഹാൻഡ് ബ്രേക്ക് ഇല്ല ഇതിന്. പിന്നെ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് ഫസ്റ്റ് വരുന്നത് സെക്കൻഡ് എവിടോട്ടാണ്, റിവേഴ്സ് വരുന്നത് ഫസ്റ്റിൻ്റെ എവിടോട്ടാണ്. ഇത് 3+1 എന്നാണ് ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ഇത് പറയുന്നത്. ഗിയർ ബോക്സ് ആണ് അല്ലേ? ആണ്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പ്ലസ് റിവേഴ്സ് കൂട്ടിയാണ് അറിയപ്പെടുന്നത്. ഗിയർ ബോക്സ് പലരും ചേഞ്ച് ചെയ്യാറുണ്ട്, 5 സ്പീഡിലേക്ക് ആക്കാറുണ്ട്. ഉണ്ട്, ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല. സോ അങ്ങനെ എനിക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. പിന്നെ പുതിയതായിട്ട് ഇപ്പം പറയാം, ന്യൂ ജനറേഷൻ വണ്ടി ഉപയോഗിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് വന്നിട്ട് ഇതിലോട്ട് കയറുമ്പോൾ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണെന്ന് ചോദിച്ച് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അതൊക്കെയേ ഉള്ളൂ, അല്ലാതെ പ്രശ്നമായിട്ടൊന്നും വന്നിട്ടില്ല. ഓക്കെ, അങ്ങനത്തെ വ്യത്യാസങ്ങൾ കുറച്ച് പറയുകയാണെങ്കിൽ പവർ സ്റ്റിയറിംഗ് ആയിരുന്നു. ഇപ്പം അങ്ങനത്തെ വണ്ടികൾ ഓടിക്കുന്നതിനെ പറ്റി ആർക്കും ചിന്തിക്കാൻ പറ്റണമെന്നില്ല. അതുപോലെ ഗിയർ 3 ഗിയർ ബോക്സേ ഉള്ളൂ. റേഡിയേറ്റർ വാട്ടർ എപ്പോഴും റേഡിയേറ്റർ, അത് അതൊരു വലിയൊരു ഇത് നമ്മൾ നോക്കേണ്ടതാണ്. കാരണം അത് അത്യാവശ്യം വെള്ളം നമ്മൾ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യില്ലെങ്കിൽ വണ്ടി ഓവർ ഹീറ്റ് ആവുന്ന ചാൻസസ് കൂടുതലാണ്. ഞാൻ എപ്പോഴായാലും വണ്ടി രാവിലെ എടുത്താൽ റേഡിയേറ്ററും അതുപോലെ ഓയിലും കാര്യങ്ങളും ചെക്ക് ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളപ്പോൾ ടോപ്പ് ചെയ്ത്, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും മൈനിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ക്ലിയർ ചെയ്ത് പോകുന്നതുകൊണ്ടാണ് വണ്ടി കിടക്കുന്നത്. അതുപോലെ വണ്ടി ഓഫ് ചെയ്യുന്നത് കീ ഓഫ് ചെയ്താൽ പോരാ അല്ലേ? നമ്മൾ ഇതിന്റെ ഓഫ് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ ലിവർ വലിച്ചിട്ടാണ്. ഇപ്പൊ ആ കാലത്ത് നേരത്തെ ഉള്ളവർക്ക് ഇതൊക്കെ അറിയാം, പ്രത്യേകിച്ച് പറഞ്ഞല്ലോ ഞാൻ. ഇപ്പൊ പുതിയ ന്യൂജൻ ആൾക്കാർക്കാണ് കാണുന്നവർക്ക് വേണ്ടി ഒരു അറിവിന് വേണ്ടി ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള കുറെ വ്യത്യാസങ്ങളുണ്ട് ഇതിനകത്ത്. ഒരു ഫ്യൂൽ ടാങ്ക് ബോഡി ക്വാളിറ്റി ആണ് ഇത് പറഞ്ഞത് അല്ലേ? അതെ, ഫ്യൂൽ ടാങ്ക് എനിക്ക് 40 liters എബോ ഉണ്ട്. 45 liters ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വണ്ടി കാർ വീട്ടിൽ കിടപ്പുണ്ടെങ്കിലും ഞാൻ ജീപ്പുണ്ടേ പോകുന്നതാണ്. ഞാൻ ടൗണിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴാണ് ഇതായിട്ട് പറയുമല്ല, നമ്മൾ ഓട്ടോക്കാരൊക്കെ ആണെങ്കിലും നമുക്ക് ഈ വെട്ടിച്ച് കുത്തി കെട്ടിക്കൊണ്ട് വരുമ്പം ജീപ്പ് എന്നുള്ള വണ്ടി വരുമ്പം ഒരു മാറ്റി തരും. കാരണം തട്ടിയാലും ഇപ്പം ബോഡി ക്വാളിറ്റി വരുമ്പോൾ പറഞ്ഞാൽ തട്ടിയാലും ഒന്നും പറ്റൂല്ല, നമുക്കൊന്നും പറ്റില്ല, അതുകൊണ്ട് വരുന്നവരെ മാർക്കുള്ളൂ. അങ്ങനത്തെ ഒരു ഇതുണ്ട്. ഓക്കെ, അല്ലാതെ വേറെ പ്രശ്നമായിട്ട് എനിക്ക് ഒന്നും വണ്ടി തോന്നിയിട്ടില്ല. ടയേഴ്സ് ഒക്കെ ചേഞ്ച് ചെയ്തിരിക്കുന്നു ബൈക്കില്. അതെ, ഇനിയും കുറച്ച് പണിയുടെ ഉണ്ട്, പണികളൊക്കെ ചെയ്യാൻ കിടക്കുന്നല്ലേ. കുറച്ചുകൂടെ ഒന്ന് വണ്ടി ഒന്ന് ഇതാക്കണമെന്നുണ്ട്. ഓഫ് റോഡ് പോകുമ്പോൾ സസ്പെൻഷൻ ലീഫാണ് ഞാൻ പറഞ്ഞില്ല ഇപ്പം സസ്പെൻഷൻ അതെ അതിന്റെ കാര്യങ്ങളൊക്കെ. ഓഫ് റോഡ് ഞാൻ പറഞ്ഞു, ഞാൻ വലിയ ഓഫ് റോഡിങ് ചെയ്തിട്ടില്ല. ഓൺ റോഡിൽ കുഴപ്പമില്ല. ബാംഗ്ലൂർ പോയപ്പോ എത്ര സ്പീഡിൽ ക്രോസ് ചെയ്തു അതൊന്നും അറിയണം. ബാംഗ്ലൂർ ഞങ്ങളൊരു 80 അടുത്താണ് പോയിക്കൊണ്ടിരുന്നത്. കുഴപ്പമില്ലായിരുന്നു, എഞ്ചിൻ സ്മൂത്ത് ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. 80 കേറാൻ കുറച്ച് പാടുണ്ടെന്നേ ഉള്ളൂ. ഇല്ല, നമ്മൾ ആ 80 പോകുന്ന നമ്മൾ ആ സ്പീഡോമീറ്റർ നോക്കും, ഇങ്ങനെ കടന്ന് വിറക്കി നമുക്ക് കാണാം. 0 to 80 എത്തിക്കാൻ കുറച്ച് എഫേർട്ട് ഉണ്ടോ? ആ കുറച്ച് റേസ് ആയി മീൻസ് വണ്ടി വരുന്നതിന്റെ ഒരു ഇതേയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നോർമൽ. കാരണം ആ റോഡൊക്കെ നല്ല റോഡായുണ്ട്, കുഴപ്പമില്ല. സ്റ്റിയറിംഗിന്റേതോ ഇല്ല, ഞാൻ പറഞ്ഞില്ല. സ്റ്റിയറിംഗ് റണ്ണിങ്ങിലൊക്കെ നമുക്ക് പക്ക കംഫർട്ടായിരുന്നു. നമുക്ക് ഈ നിർത്തി തിരിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു പ്രശ്നവും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് ബാംഗ്ലൂർ സിറ്റി ട്രാഫിക്കിൽ ചെന്നപ്പോൾ പെട്ട് കാണുമല്ലോ.
അവിടെ ഞാൻ ബാക്കിലെ സീറ്റ് നമ്മുടെ ഇത് ചെയ്തിരിക്കുന്ന നോർമൽ ജീപ്പിനൊക്കെയാണ് നമുക്കൊരു സപ്പോർട്ടുണ്ട്. ഇത് നമ്മളെ ഓപ്പൺ ജീപ്പിനുള്ള കൺസെപ്റ്റ് വെച്ചുകൊണ്ട് തന്നെ ബാക്കിലെ സീറ്റ് നമ്മൾ ബ്രോ നോക്കിയാൽ അറിയായിരിക്കും അതിങ്ങനെ കട്ട് ചെയ്തേക്കാണ്. അപ്പം അങ്ങനെ ബാക്കിലിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്, അതേ ഉള്ളൂ. ആണ് ഇതിൻ്റെ ബാക്കിൽ വരുന്ന ഒക്കെ ചെയ്തേക്കുന്ന കുറച്ച് ബാക്കി വെച്ചേക്കുന്നത് കമ്പികളൊക്കെ കുറച്ച് ഇതായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളായിട്ടൊന്നും യാത്ര കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ല. ഓക്കെ, അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. നമുക്കിത് ദിലീപ് മിസ്റ്റർ മരുമേൻ്റെ അകത്ത് പറയുന്ന പോലെ ഇതെനിക്ക് ബെൻസ് ആണ് ബെൻസ് പറയുന്നത്. ഇതെനിക്ക് ബെൻസ് ആണ് ബെൻസ്. നമുക്കുള്ള വണ്ടിയാണ് നമ്മൾ നല്ലതായിട്ട് കൊണ്ടുനടക്കുന്നു. അപ്പോൾ നമ്മുടെ ജീപ്പ് നമ്മുടെ CL550 MDI നമ്മളൊന്ന് ഓടിച്ചു നോക്കാനായിട്ട് പോവാണ്. ആ ഒരു പഴയ ഇതിൽ കയറുന്നതൊക്കെ ഞാൻ കയറിയതൊക്കെ ഏത് രീതിയിലാണ് നിങ്ങൾ നോക്കേണ്ടതായില്ല, നമുക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. കയറിയിരിക്കുമ്പോഴേ ആ ഒരു ഓപ്പൺ ജീപ്പിൻ്റെ ഒരു സുഖം കയറിയിരിക്കുമ്പോൾ തന്നെ കിട്ടും. ആ ഒരു സ്റ്റിയറിംഗ്, വലിയൊരു സ്റ്റിയറിംഗ് വരുന്നു. എന്നാലും ഓടിക്കുന്ന ഒരു ഫീൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. നമുക്ക് കീ ഇടുന്നത് നമ്മുടെ സ്റ്റിയറിംഗിൻ്റെ അതേ തന്നെയാണ് നമുക്ക് കീ ഒക്കെ ഇടുന്നത്. 2-3 ഗേജസ് വരുന്നുണ്ടല്ലേ. ടെമ്പറേച്ചറിൻ്റെതും പിന്നെ സെക്കൻഡ് ചോട്ടിയേട്ടാ ഓവറേക്കൊന്നും അല്ലാത്തതിൻ്റെ മാറുന്നൊക്കെ ഒരു ടാസ്ക്കാണ്. സെക്കൻഡ് അങ്ങോട്ട് ഫിഫ്തിൻ്റെ അവിടെ. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഫിഫ്തിൻ്റെ അവിടെ ആയിട്ടാണ്. സെക്കൻഡ് റിവേഴ്സിൻ്റെ അവിടെ നേരത്തെ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്ന പ്രോപ്പർ അത് തന്നെ കറക്റ്റാണ്. അതെ, ഇത് അത് തന്നെ അതെ അത് തന്നെ കറക്റ്റാണ്. എന്തേലും മാറിപ്പോ ഫ്രണ്ടിൽ നടക്കുന്നത് നമ്മുടെ സ്വിഫ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ സൂക്ഷിച്ചൊക്കെ നോക്കുന്നത്. ഇതൊക്കെ ചെന്ന് തട്ടിക്കഴിഞ്ഞാൽ റിവേഴ്സ്. ഓക്കെ, ഇപ്പോൾ റിവേഴ്സിലാണ്, ഇവിടെയാണ് റിവേഴ്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയറിലോട്ട് ഇടുക, ഇനി നമുക്കൊരു ഡ്രൈവ് പോവാം. അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യാനായിട്ട് പോകുന്നു. ഇതെങ്ങനെ ഓടിക്കുന്നോന്ന് എനിക്കറിയില്ല, നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് ഓടിക്കുന്നത്. ആ ശരിയല്ലേ, ഒന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് മൂവ് ആയി തുടങ്ങിയാൽ ഒരു പ്രശ്നമില്ല. നമുക്ക് സീറ്റ് ബെൽറ്റ് ഒന്നും വണ്ടിക്ക് ഇല്ല, അന്നത്തെ വണ്ടി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇല്ല, സീറ്റ് ബെൽറ്റ് ഇടാത്തതല്ല കേട്ടോ. നല്ല ടോർക്കാണ്, കുതിക്കുന്നുണ്ട്. സെക്കൻഡിലോട്ട് നമുക്ക് പരാജയപ്പെട്ടു ഗൈസ്. സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഇതൊന്നും നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണം. സ്റ്റിയറിംഗ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചെല്ലില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഓടിക്കുന്നത് കൊണ്ട് എനിക്ക് ഒട്ടും ബാലൻസ് കിട്ടുന്നില്ല. ബ്രേക്ക് എവിടെ, ബ്രേക്ക് എവിടെ. പക്ഷേ ഇങ്ങനെ ഇരുന്ന് ഓടിക്കുന്നത് ഒരു പ്രത്യേക ഫീലാണ്. മെയിനൊരു കാര്യം ഫ്രണ്ടിലോട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ഒരു വഴി, ഒരു ഈ ഒരു സ്ഥലത്തൂടിക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഒരു ഇതുകൊണ്ടൊക്കെ ഒരു ട്രിപ്പൊക്കെ പോകാൻ നല്ല വൈബായിരിക്കും അല്ലേ. മഴ പെയ്തില്ലെങ്കിൽ, മഴ പെയ്തതിന് വൈബാക്കാം, അത്ര കുഴപ്പമില്ല. നല്ല റെസ്പോൺസ് ഉണ്ടല്ലോ. ആക്സിലേറ്റർ മീൻസ് ഹൈ സ്പീഡ് എഞ്ചിൻ ആണ് വണ്ടിക്ക്. ഹൈ സ്പീഡ് എഞ്ചിനാണ്, മറ്റേ സ്ലോ സ്പീഡ് എഞ്ചിൻ ഒക്കെ ഉണ്ട്. 96 തൊട്ട് അവിടെ എല്ലാം ഹൈ സ്പീഡ് എഞ്ചിനുകളാണ് വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ നല്ല ടോർക്ക് നല്ല കൂടുതലുണ്ട്, അതാണ് നമ്മൾ കാലിൽ കൊടുത്തപ്പോൾ തന്നെ അറിയാനുള്ളത്. എനിക്ക് ആ സ്റ്റിയറിംഗ് ബാലൻസ് അങ്ങോട്ട് കിട്ടുന്നില്ല പ്രോപ്പർ ആയിട്ട്, അതുകൊണ്ട് നമ്മൾ അധികം സ്പീഡ് എടുക്കാൻ നോക്കുന്നില്ല ഏതായാലും കേട്ടോ. ആ സെക്കൻഡ് ഗിയറിലെ വണ്ടി കുതിച്ചത് കണ്ടില്ലേ അല്ലേ. അതെ, നല്ല കുതിപ്പാണ്. അങ്ങനെ ഒന്നും നിർത്തരുത് ബ്രേക്കിന്. എന്തുവാ, എന്താണ്, ഓ മയിൽ. ഇതുകൊണ്ട് അവിടെ ഒരു മയിലിന് നിങ്ങൾക്ക് കാണാം. ഞാൻ ഫോണിൽ സൂം ചെയ്ത് കാണിക്കാം, ഇതിനകത്ത് കാണുമെന്ന് അറിയത്തില്ല. നമുക്ക് മയിലിനെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ വണ്ടി ഓഫ് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഓഫ് ചെയ്യുന്നത്. നോർമൽ വണ്ടി ഓഫ് ചെയ്യുന്ന പോലല്ല. അപ്പം നമുക്ക് മയിലിനെ ഒന്ന് കണ്ടു തരാം. നമ്മളങ്ങനെ സ്വിച്ച് ചെയ്തു ഡ്രൈവിംഗ് സീറ്റ്.
വേറെ ഫ്രണ്ട്സൊക്കെ മാറി ഓടിക്കും എന്നാണ് പറയാറുള്ളത്. ഇപ്പൊ സംഗീതത്തോ ഓടിക്കുന്നോ അതല്ലാതെ വേറെ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ഓടിക്കുകയാണെങ്കിൽ പോലെ ഇപ്പൊ എന്റെ വീട്ടില് എന്റെ ബ്രദർ ഓടിക്കും, പിന്നെ ജുബിൻ ഓടിക്കും, പിന്നെ സംഗീത ഓടിക്കും. അവരൊക്കെ നമുക്കറിയാം വണ്ടി അങ്ങനെ കൊണ്ടുനടക്കണം അറിയാം, അങ്ങനെ വിശ്വാസമുള്ള നമ്മൾ കൊടുത്തിട്ടുള്ളൂ. സ്റ്റിയറിംഗിന്റെ എന്ത് പറയുന്നു? സ്റ്റിയറിംഗ് ആദ്യം എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞു ഓടിച്ചോടിച്ച് ഒരു ഫ്രണ്ട്ലി ആയി. പിന്നെ നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കുന്ന ഒരു ആൾക്കാരെ മോനെ വണ്ടി എന്ന് പറഞ്ഞ ഓടിക്കാൻ തരണം കഴിക്കുമ്പം നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റത്തില്ലാണ്, അവർക്ക് വിഷമവും. അങ്ങനെ ഒരു സീൻ വന്നിട്ടുണ്ട്. കാരണം ചിലരുടെ വണ്ടി കിട്ടുമ്പോൾ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് അറിയത്തില്ല. നമ്മുടെ സ്വിഫ്റ്റ് കിട്ടൻ അതാ പൊക്കോട്ടിരിക്കുന്നു. നമ്മൾ ഓഫ് റോഡ് ഏരിയ ആയിരുന്നു, ഇപ്പോൾ ടെസ്റ്റർ കൊണ്ട് വന്നാൽ മതിയായിരുന്നു. ബെറ്റർ ഓക്കെ. ഏതായാലും വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, സീറ്റ് ബെൽറ്റ് ഇല്ലല്ലോ? ഇല്ല. AI ക്യാമറ എന്ത് പറയുന്നു? AI ക്യാമറയുടെ ഫൈൻ വന്നിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിന്റെ എനിക്ക് എന്നെ ഒരു പ്രാവശ്യം കുമ്പഴ വെച്ച് വെഹിക്കിൾ പിടിച്ചായിരുന്നു. പിടിച്ചിട്ട് വണ്ടി എനിക്ക് എന്നോട് പറഞ്ഞു സീറ്റ് ബെൽറ്റ് ഇടണം. പിന്നെ വണ്ടി എന്നോട് ഇങ്ങോട്ട് അവര് പറഞ്ഞു നല്ല രസമുണ്ട് വണ്ടി പണിതത്. ഓക്കെ, അങ്ങനെയൊക്കെ എനിക്ക് നല്ലൊരു വീഡിയോയുടെ ഭാഗത്ത് വന്നു. അത് ശരി. പിന്നെ അതിന് മുമ്പ് ആദ്യമൊക്കെ ഞാൻ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ലീഗലി ഉള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ, ലൈറ്റ്സ് ഒക്കെ എടുത്ത് മാറ്റിയതിനാണ് പറയുന്നത്. ലൈറ്റ്സ് ഒക്കെ ആദ്യം വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം എന്നോട് പറഞ്ഞു ഇതൊന്നും ഇനി പറ്റത്തില്ല. അപ്പൊ അതിനൊന്ന് ഫൈൻ ചാർജ് ചെയ്തായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു അവരുടെ അപ്രോച്ച് ഒക്കെ? അവര് മാന്യമായിട്ടാണ് നമ്മള് പറഞ്ഞേ, കൂടുതൽ നമ്മള് ചെറിയാൻ നമ്മള് അവരെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മളൊന്നും ചെയ്യാം. അവരുടെ ജോലി അവര് ചെയ്യുന്നു അല്ലേ. ഞാനിപ്പം പ്രൊജക്ട് ലൈറ്റ് എല്ലാം വെക്കണോ പിന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു, ഹെഡ് ലാമ്പ് ഒക്കെ മാറ്റണോ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പം പുതിയ റൂൾസ് വന്നത്, നമ്മുടെ കുളം ഇഷ്യൂ. അതെ അതെ, 1000 രൂപ വെച്ച് 5000 രൂപ വെച്ചിട്ട് ഒരു ലൈറ്റ് വരുമ്പോ തന്നെ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ അതന്നെ ഇപ്പം ഡ്രോപ്പ് ചെയ്തു പ്ലാന്. ഓക്കെ, അപ്പൊ ഇപ്പൊ തന്നെ ഇങ്ങനെ തന്നെ പോവാന്നുള്ള രീതിയാണ്. സീറ്റ് ബെൽറ്റ് മാത്രമേ ചെയ്യാൻ വേണ്ടിയാണ്. ലൊക്കേഷൻ ഈ ഒരു ലൊക്കേഷനിൽ കൂടെ ഒക്കെ പോകുന്നതാണ് ഇതിന്റെ ഒരു എൻജോയ്മെന്റ് എന്ന് പറയുന്നത്. ഞങ്ങൾ ഇതെല്ലാം കൂടുതലേ പറഞ്ഞല്ലേ, ഒരു തവണ ബാംഗ്ലൂർ പോയിട്ടുള്ളൂ, പിന്നെ ബാക്കിയെല്ലാം ഞങ്ങൾ ഇടുക്കി സൈഡാണ് പോയിരിക്കുന്നത്. അവിടെ അവിടെ പറ്റിയ വണ്ടിയല്ല, അവിടെ പോകുന്നത്. അവിടെ ഞാൻ പറഞ്ഞു, അവിടെ നമ്മള് പരുന്തുംപാറ ആ ഭാഗത്തൊക്കെ ചെല്ലുമ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര രസമായിട്ട് നമ്മളെ നോക്കുന്നത്, കുറെ പേര് വന്ന് ഫോട്ടോസ് എടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു റെസ്പോണ്ടാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടുള്ള എക്സ്പീരിയൻസ് പറയാനുള്ളത്. നമുക്ക് ഇനി ബാക്കി കാര്യങ്ങൾ ചോദിച്ച് ഇവിടെ തന്നെ ഇരുന്ന് കൺക്ലൂഡ് ചെയ്യാം. വണ്ടി പ്രാന്തൻ്റെ ഒരു ജീപ്പ്, മഹീന്ദ്ര ജീപ്പിനെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ യൂസർ എക്സ്പീരിയൻസുമായിട്ടാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. അത്യാവശ്യം നല്ലൊരു ലൊക്കേഷനും കിട്ടി, നല്ലൊരു ക്ലൈമറ്റും കിട്ടി. ഇടയ്ക്ക് മഴ വന്നെങ്കിലും അതിനെക്കാട്ടിലൊക്കെ ഞങ്ങൾ പാമ്പിനെയൊക്കെ പേടിച്ച് നിന്നു, എന്ത് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം കേട്ടോ, ഇവിടെ എല്ലാം ചവിട്ടി നിരത്തി ഇട്ടിട്ടുണ്ട് ആനയൊക്കെ വന്നിട്ട്. എന്നാലും നല്ലൊരു കോൺവെർസേഷൻ കഴിഞ്ഞു. താങ്ക് യു സോ മച്ച് ബ്രോ, നല്ലൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിന് വളരെ നന്ദി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ജീപ്പിനെ പറ്റിയുള്ള നിങ്ങൾക്ക് മെമ്മറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ യൂസർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ മെയിൽ ഐഡിയും കോൺടാക്ട് നമ്പേഴ്സും ഒക്കെ നമ്മുടെ അബൌട്ടിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വാക്ക് വിത്ത് നെഫ് അല്ലെങ്കിൽ നെഫ്സ് ക്യാപ്ചർ കോൺടാക്ട് ചെയ്താൽ മതിയോ. അപ്പം ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ഗുഡ് ബൈ.